ഗുഡ് മോർണിംഗ് ഫ്രണ്ട്സ്. ഇന്ന് നമ്മൾ ഇവിടെ മേഘാലയയിലെ ഫിഷിംഗ് കാണാൻ പോവുകയാണ്. അതായത് ഫിഷിംഗ് റോഡ് കൊണ്ട് ഒരു കുളത്തിൽ ഒരു വളരെയധികം ആളുകൾ ഫിഷിംഗ് ചെയ്യുന്നു എന്ന ഒരു അറിഞ്ഞിട്ടാണ് നമ്മളിപ്പോൾ അങ്ങോട്ട് പോകാൻ പോകുന്നത്. ഏകദേശം കഴിഞ്ഞ പ്രാവശ്യം ഞാൻ കണ്ടപ്പോൾ ഏതാണ്ട് 500ഓളം പേരുകളുണ്ടായി. ഈ പ്രാവശ്യത്തിൽ നമുക്ക് എത്ര പേരുണ്ടാകും, എന്തോരം ഫിഷ് അങ്ങനെ ഒരു കോമ്പറ്റീഷൻ കാണാനായിട്ട് നമുക്ക് പോകാം. ഇപ്പോൾ ഏതാണ്ട് 4 മണി, രാവിലെ 4 മണി ആയിട്ടുള്ളൂ. അപ്പോൾ ഇവിടുത്തെ ടൈം ഷെഡ്യൂൾ നിങ്ങൾക്ക് അറിയാമല്ലോ, ഉടനെ നേരം പെട്ടെന്ന് വെളുക്കും. 5 മണിക്കാണ് കോമ്പറ്റീഷൻ. ഞാനിപ്പോൾ അവിടെ എത്തുമ്പോഴത്തേക്കും 5 മണിയാകുമ്പോൾ അവിടെ എത്തും എന്ന് പ്രതീക്ഷിക്കുന്നു. നമ്മൾക്ക് പോയി നോക്കാം. ഇവിടെ രാത്രി പകലെന്ന വ്യത്യാസങ്ങളൊന്നുമില്ല. എപ്പോഴും നമുക്ക് ആളുകളെ റോട്ടിൽ കാണാം. അതുപോലെ തന്നെ ആളുകൾ എപ്പോഴും ജോലിക്ക് ഇറങ്ങാനൊക്കെ അതിരാവിലെ തന്നെ ജോലിക്ക് വേണ്ടിയിട്ട് ആളുകളൊക്കെ എത്തും. ഇതുപോലെ തന്നെ നമ്മളിപ്പോൾ കാണുമ്പോൾ കാണാം, കുട്ടികൾ കാലത്തെ തന്നെ അത്രയും തണുപ്പുള്ള വെള്ളത്തിൽ കുളിക്കുന്നതും പാത്രങ്ങൾ കഴുകുന്നതും. അതുപോലെ തന്നെ ആളുകൾ 4 മണി 4-4:15 തന്നെ പണി തുടങ്ങിക്കഴിഞ്ഞു വയലിൽ. അപ്പോൾ അത്ര കഠിനാധ്വാനികളാണ് ഇവിടുത്തെ ആളുകൾ. അതുതന്നെ പ്രകൃതിയുടെ ഒരു അനുഗ്രഹമാണ് ഇവിടുത്തെ ലാൻഡ്സ്കേപ്പ്. ഇവിടുത്തെ പ്രധാന കൃഷികൾ നെല്ലും അതുപോലെ തന്നെ ഇഞ്ചിയുമാണ് ഏറ്റവും കൂടുതലുള്ളത്. പിന്നെ ഇവിടെ ഒരു പ്രധാനപ്പെട്ട കൃഷിയാണ് ലാക്കഡോങ് എന്ന് പറഞ്ഞാൽ മഞ്ഞൾ. വളരെ വില കൂടിയ മഞ്ഞളാണ്, അതിൻ്റെ കുർക്കുമ കൂടുതലാണ്. ഇപ്പോൾ ഇവിടെ കാണുന്ന ഇതൊരു നമ്മളുടെ ഇവിടുത്തെ ഒരു ലോക്കൽ മാർക്കറ്റാണ്. അതായത് ആഴ്ചയിൽ ഒരു ദിവസം മാത്രം വർക്ക് ചെയ്യുന്ന മാർക്കറ്റാണ്. ഈ മാർക്കറ്റിൽ എല്ലാ ഇടത്തു നിന്നുള്ള ആളുകൾ വരും കച്ചവടത്തിന്. നമ്മളിപ്പോൾ കൊറോണ കാരണം അവധിയാണ്. തുടങ്ങുന്ന സമയത്ത് നമ്മൾക്ക് ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ നിങ്ങൾക്ക് അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസ് എനിക്ക് തരാൻ പറ്റും. അതുപോലെ തന്നെ ഇവിടെ തിരക്ക് കുറവാണ്, ഓഫ് റോഡുകളാണ് കൂടുതലുള്ളത്. അതുപോലെ തന്നെ റോഡിൻ്റെ എല്ലാ വശങ്ങളിലും അതുപോലെ തന്നെ എല്ലാ ഏരിയകളിലും വയലാണ്. നമ്മൾക്ക് കൃഷിയില്ലാത്ത സ്ഥലങ്ങൾ കാണുക എന്നുള്ളത് വളരെ അപൂർവമാണ് ഇവിടെ. അതുപോലെ തന്നെ ഇപ്പോൾ സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിൽ ഇവർക്ക് പ്രത്യേകിച്ച് ജോലി കുറവാണ്. നവംബർ ആകുമ്പോഴത്തേക്കുമാണ് ഹാർവെസ്റ്റിംഗ് തുടങ്ങുന്നത്. അപ്പോൾ ആ സമയങ്ങളിലാണ് ഇവർ ഏറ്റവും കൂടുതൽ ഈ ഫിഷിംഗ് ആക്ടിവിറ്റീസുമായിട്ട് നടക്കുന്നത്. ഈ വർഷം മഴ കുറവാണ്. ഇപ്പോൾ നമുക്ക് കാണാം ഇവിടെ ആളുകളൊക്കെ വളരെ കുറച്ചേ എത്തിയിട്ടുള്ളൂ. നമ്മൾ ആദ്യമാണ് ഏറ്റവും കൂടുതലുള്ള സമയം, അതുകൊണ്ടാണ് നമ്മൾ ഏറ്റവും ആദ്യം തന്നെ വന്നത്. ഇപ്പോൾ ഇവിടെ 2 കുളത്തിലാണ് നമ്മളുടെ കോമ്പറ്റീഷൻ നടക്കുന്നത്. ഇതിപ്പോൾ ആദ്യത്തെ ഏരിയ ആണ്. ഇവിടെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് 10,000 രൂപയാണ് ക്യാഷ് പ്രൈസ്. അപ്പോൾ ഇവിടെ എത്ര മീൻ കിട്ടുക എന്നുള്ളതല്ല, ആ കുളത്തിലുള്ള ഏറ്റവും വലിയ മീൻ, തൂക്കത്തിൽ ഏറ്റവും വലിയ മീൻ പിടിക്കുന്ന ആൾക്കാണ് 10,000 രൂപ സമ്മാനം. 2ാം സ്ഥാനത്തിന് 8,000 രൂപയും 3ാം സ്ഥാനത്തിന് 5,000 രൂപയും. അപ്പോൾ ആദ്യം തന്നെ ഒരാൾക്കൊരു മീൻ കിട്ടിയിരിക്കുന്നു. രണ്ടാമത്തതും ഈ ആദ്യത്തെ സമയം തന്നെയാണ് ഏറ്റവും കൂടുതൽ മീനുകൾ കിട്ടുന്നത്. അപ്പോൾ ആളുകൾ ആ സമയത്ത് ചിലപ്പോൾ ഭാഗ്യമുണ്ടെങ്കിൽ വലിയ മീൻ കിട്ടും. ഇപ്പോൾ ഭർത്താക്കന്മാർ ഫിഷിംഗ് കോമ്പറ്റീഷന് പങ്കെടുക്കുമ്പോൾ ഭാര്യമാർ ചോറൊക്കെ ആയിട്ട് വരും. നല്ല രസമാണ് ഇവിടെ കാണാനായിട്ട്. നമ്മളൊരു ഉച്ചയൊക്കെ ആകുമ്പോഴത്തേക്കും, ഉച്ചയല്ല ഒരു 10-11 മണിയൊക്കെ ആകുമ്പോഴത്തേക്കും ഭർത്താക്കന്മാർക്ക് ചോറ് ഭക്ഷണങ്ങളൊക്കെ കൊണ്ടുവന്ന് കൊടുക്കും. അതിന് ചായ കൊണ്ടുവന്ന് കൊടുക്കും. അങ്ങനെ ഭാര്യമാരുടെ ഭയങ്കര ഒരു സപ്പോർട്ടാണ് ഈ ഫിഷിങ്ങിൽ. അതുപോലെ തന്നെ പെണ്ണുങ്ങളും ഉണ്ടാവും. ഒരുപാട് സ്ത്രീകൾ ഫിഷ് കോമ്പറ്റീഷനിൽ പങ്കെടുക്കാനുണ്ട്. ഇവിടെ തന്നെ ഉണ്ട് 3-4 പേര്.
ഇത് നമ്മളുടെ അടുത്ത സ്ഥലമാണ്. ഇവിടെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവിടെ 40,000 രൂപയാണ് പ്രൈസ്. ഇപ്പം നിലവിൽ ഏറ്റവും വലിയ മീൻ കിട്ടിയിരിക്കുന്ന മീനാണിത്. ഈ ഗ്രാമവാസികളുടെ ലോകം എന്ന് പറയുന്നത് ഇവരുടെ ഈ ചെറിയ ഏരിയയിലാണ്. അപ്പോൾ ഇവരുടെ എല്ലാ ആഘോഷങ്ങളും എല്ലാവരും കൂടിയാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ ഇതും ഇവിടുത്തെ ഒരു വലിയൊരു ആഘോഷങ്ങളിലൊന്നാണ്. ഇപ്പോൾ കൊറോണ ആയതുകൊണ്ടാണ് പുറത്തു നിന്നുള്ള ആളുകൾ എത്താത്തത്. ഇപ്പോൾ ഇന്ന് ഇവിടെ ബാൻ ചെയ്തുകൊണ്ടാണ് ആളുകളുടെ എണ്ണം കുറവ്. സാധാരണഗതിയിൽ 500, 1000 പേര് വരെയൊക്കെ കോമ്പറ്റീഷൻ എത്താറുണ്ട്. അതായത് ഒരു ചൂണ്ടകളുടെ ഒരു ഉത്സവം തന്നെയായിരിക്കും. അത്രയും ഫിഷിംഗ് റോഡുകൾ ഉണ്ടാവും ഇതിൻ്റെ അകത്ത്. നമുക്ക് കാണാം ഇവിടെയുള്ളത് ഇതെന്ന് വെച്ചാൽ ഈ മീൻ തൂക്കിയിട്ടിരിക്കുന്നത്. ഇത് നിലവിൽ ഏറ്റവും വെയിറ്റുള്ളത് തൂക്കി കൊണ്ടുവന്ന് അവർ തൂക്കം നോക്കിയിട്ട് അവിടെ ഇടും. മേഘാലയയിലെ ഗ്രാമവാസികളുടെ ഫിഷിംഗ് കോമ്പറ്റീഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇതുപോലെ തന്നെ ഒരുപാട് വീഡിയോകളുമായി ഞാൻ വരുന്നുണ്ട്. നിങ്ങൾക്ക് അവ കാണാൻ സാധിക്കണമെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ആ ബെൽ ബട്ടണുകൾ അമർത്തിയാൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി എൻ്റെ പുതിയ വീഡിയോകൾ കാണുവാൻ സാധിക്കും.